Hello friends, welcome to YouTube channel. In this video, we will talk about plus 2 biology science in the medical field, paramedical allied health science sector. First, we will talk about B.Sc cardiac technology. In this video, we will talk about B.Sc cardiac technology course. In full detail, we will talk about this video. That is, course in full detail. That is, duration, eligibility, course selection, and eligibility. That is, cardiac technology is available job. In hospitals, there are job availability. There higher opportunities, higher education. There are job courses. Course selected. There admission procedure. Government admission പുറത്തു പോകുന്ന സമയത്ത് അതായത് നമ്മൾ അദർ സ്റ്റേറ്റിൽ പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ കോളേജ് സെലക്ട് ചെയ്യാം എങ്ങനെ നല്ല കോളേജസ് സെലക്ട് ചെയ്യാം ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു നമ്മൾ കാർഡിയക് ടെക്നോളജിയെ പറ്റി സംസാരിക്കാനായിട്ട് പോകുന്നത് ഓക്കെ ഫസ്റ്റ് നമുക്ക് എന്താണ് ബി എസ് സി കാർഡിയക് ടെക്നോളജി എന്ന് പറയുന്ന കോഴ്സ് നോക്കാം ഈ ഒരു ബി എസ് സി കാർഡിയക് ടെക്നോളജി കോഴ്സ് എന്ന് പറയുന്ന ഒരു പാരാമെഡിക്കൽ അതായത് അലൈഡ് ഹെൽത്ത് സയൻസ് സെക്ടറിനകത്ത് വരുന്ന ഒരു പാരാമെഡിക്കൽ കോഴ്സാണ് ബി എസ് സി കാർഡിയക് ടെക്നോളജി എന്ന് പറയുന്നത് ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 3 വർഷ കോഴ്സും 1 ഇയർ ഇന്റേൺഷിപ്പ് മൊത്തം 4 വർഷമാണ് ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷനും മറ്റു കാര്യങ്ങളും വരുന്നത് ഇതിൻ്റെ ജോബ് എന്താണെന്നുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം അതിനു മുമ്പ് ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം പ്ലസ് ടുവിൽ ബയോളജി സയൻസ് പാസ്സായിരിക്കണം വിത്ത് 60% മാർക്ക് അതായത് 60% കൂടുതൽ മാർക്കോടെ നിങ്ങൾ ബയോളജി സയൻസ് പാസ്സായ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ബി എസ് സി കാർഡിയക് ടെക്നോളജി നിങ്ങൾക്ക് കോഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ ഇനി നമുക്ക് ബി എസ് സി കാർഡിയക് ടെക്നോളജി പഠിച്ചിറങ്ങിയവരുടെ ജോബും കാര്യങ്ങളും എന്താണെന്ന് നോക്കാം ഇവരുടെ ജോബ് കാര്യങ്ങളും മറ്റും വരുന്ന കാർഡിയക്കിനകത്താണ് അതായത് കാത്തലാബിനകത്താണ് അതായത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഇങ്ങനെയുള്ള ഇതെല്ലാം ഈ ഒരു പ്രൊസീജിയർ എല്ലാം ചെയ്യുന്ന സമയത്ത് ആ ഡോക്ടേഴ്സിന് അതായത് കാർഡിയക് ഡോക്ടേഴ്സിന് നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നതാണ് ഈ ഒരു കാർഡിയക് ടെക്നോളജി പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ജോലി എന്ന് പറയുന്നത് അതുപോലെ തന്നെ എക്കോ കാര്യങ്ങൾ ഇ സി ജി കാര്യങ്ങൾ ഇതെല്ലാം തന്നെ മോണിറ്റർ ചെയ്യുക ഈ സമയങ്ങൾ ഇതെല്ലാം തന്നെയാണ് അവരുടെ ജോബ് എന്ന് പറയുന്നത് പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇവരുടെ സാലറി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് എല്ലാ പാരാമെഡിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് സയൻസ് കോഴ്സുകൾ പഠിച്ചിറങ്ങിയാൽ തന്നെ നമ്മുടെ നോർമലി നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് വളരെ സാലറി കുറവാണ് നോർമലി ഒരു 20 to 30,000 മാത്രമേ നമുക്ക് സാലറി വരുന്നുള്ളൂ അത്രയൊക്കെ വരുന്നുള്ളൂ നോർമലി പിന്നെ ഇതിനെ എക്സ്പീരിയൻസിന് ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് സാലറിയിൽ നല്ലൊരു ഉയർച്ചയും കാര്യങ്ങളും മറ്റും വരുന്നതായിരിക്കും പിന്നെ അബ്രോഡ് കാര്യങ്ങളും മറ്റും നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പുറത്തെ രാജ്യങ്ങളിൽ നമ്മൾ ജോലി ചെയ്യാനായിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ സാലറിയും മറ്റ് കാര്യങ്ങളും വളരെ നല്ലതായിരിക്കും പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ബി എസ് സി കാർഡിയക് കെയർ ടെക്നോളജി പഠിക്കണോ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ഇതിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ എങ്ങനെയാണ് ഇതിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എം എസ് സി ചെയ്യാവുന്നതാണ് നല്ലൊരു കോഴ്സ് തന്നെയാണ് ബി എസ് സി കാർഡിയക് ടെക്നോളജി എന്ന് പറയുന്നത് നോർമലി അതായത് അലൈഡ് ഹെൽത്ത് സയൻസ് സെക്ടറിനകത്ത് വരുന്ന നല്ലൊരു കോഴ്സ് തന്നെയാണ് ബി എസ് സി കാർഡിയക് ടെക്നോളജി നിങ്ങൾക്ക് വേണമെങ്കിൽ പലരും ഇതിനെ ബി എസ് സി പ്രൊഫഷൻ ടെക്നോളജി ആയിട്ട് കമ്പയർ ചെയ്യാറുണ്ട് ബി എസ് സി ഞാൻ പറഞ്ഞു ബി എസ് സി പ്രൊഫഷൻ ടെക്നോളജിയും ഇതും രണ്ടും ഹാർട്ട് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും രണ്ടും വരുന്നത് വേറെ വേറെ വശങ്ങളാണ് ഒരെണ്ണം ഓപ്പറേഷൻ തിയേറ്ററിനകത്തും നിങ്ങൾ വേറൊരു സെക്ടറിനകത്താണ് നിങ്ങൾ വരുന്നത് പക്ഷേ രണ്ടും കാർഡിയക്കറിനകത്ത് തന്നെയാണ് വരുന്നത് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇതിനകത്ത് തന്നെയാണ് വരുന്നത് പക്ഷേ ഇതുകൂടെ ജോബ് ഓപ്പർച്യൂണിറ്റി കൂടുതൽ കാർഡിയക് ടെക്നോളജിക്കാണെന്നേ ഉള്ളൂ ബി എസ് സി പ്രൊഫഷൻ ടെക്നോളജി നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ നോർമൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ് ആയിക്കോട്ടെ എന്തെങ്കിലും നമ്മൾ കൺഫേം ചെയ്യണമെങ്കിൽ തന്നെ ഇപ്പം എന്തായാലും ഒരു ഇ സി ജി എടുക്കാണ്ടോ അല്ലെങ്കിൽ ഒരു എക്കോ എടുക്കാണ്ടോ അല്ലെങ്കിൽ ഒരു ആൻജിയോഗ്രാം ചെയ്യണ്ടോ നമുക്കൊന്നും കൺഫേം ചെയ്യാനായിട്ട് പറ്റത്തില്ല ഇപ്പം നമ്മളൊരു ബൈപ്പാസ് സർജറി ചെയ്യണമെങ്കിൽ തന്നെ ഇ സി ജി എടുക്കണം എക്കോ എടുക്കണം ആൻജിയോഗ്രാം ചെയ്യണം ഇതെല്ലാ കാര്യങ്ങളും ചെയ്യണം ഇപ്പം പല സർജറീസും അതായത് മെയിൻലി നടക്കുന്ന പല സർജറീസും ഇപ്പം നമുക്ക് ഒരു വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള സർജറീസ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും അതായത് ഒരു കാത്തലാബിനകത്ത് നമുക്ക് ഒതുക്കാനായിട്ട് മറ്റു കാര്യങ്ങളും മറ്റ് സാധിക്കും അപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി വരുന്നൊരു ഫീൽഡാണ് ഈ ഒരു കാർഡിയക് കെയർ ഒരു ഇതെന്ന് പറയുന്നത് അപ്പം വളരെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോഴ്സ് തന്നെയാണ് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ ഒരു കാർഡിയക് കെയർ ടെക്നോളജി എന്ന് പറയുന്നത് പക്ഷേ നിങ്ങൾ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട് ഇനി നമുക്ക് ഈ ഒരു കോഴ്സിൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം നമുക്ക് മെയിൻലി നമുക്ക് ഈ കോഴ്സ് പഠിക്കാനായിട്ട് പറ്റും ഒന്ന് നമുക്ക് കേരളത്തിനകത്ത് ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പറ്റും പിന്നെ സെക്കൻഡറി നോക്കുമെന്ന് പറയാം നമുക്ക് കേരളത്തിന് പുറത്ത് അതായത് നമുക്ക് വേറെ സംസ്ഥാനങ്ങളിലെ സ്റ്റേറ്റുകളിൽ നമുക്ക് ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പറ്റും ഇപ്പം തമിഴ്നാട് കർണാടക ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിൽ നമുക്ക് ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പറ്റും കേരളത്തിനകത്തുള്ള അഡ്മിഷൻ ഡീറ്റെയിൽ എങ്ങനെയാണ് എത്ര സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ഞാൻ ഫസ്റ്റ് പറയാം കേരളത്തിനകത്ത് നമുക്ക് ഈ ഒരു അഡ്മിഷൻ ഡീറ്റെയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രൂ എൽ ബി എസ് വഴിയാണ് നമുക്ക് ഈ ഒരു അഡ്മിഷൻ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത് നമുക്ക് നോർമലി ഈ ഒരു കോഴ്സ് നമുക്ക് കേരളത്തിൽ പഠിക്കാൻ പറ്റുന്നത് നമുക്ക് ഗവൺമെൻറ്റിലാണ് നമുക്ക് ഈ ഒരു കോഴ്സ് ഈ ഒരു ബി എസ് സി കാർഡിയക് ടെക്നോളജി പഠിക്കാനായിട്ട് പറ്റുന്നത് അതായത് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇങ്ങനെയുള്ള മെഡിക്കൽ കോളേജസിലാണ് നമുക്കിപ്പം ബി എസ് സി കാർഡിയക് ടെക്നോളജി കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത് അപ്പം ഇതിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളെന്ന് പറയുന്നത് ത്രൂ എൽ ബി എസ് ആണ് ഇതിൻ്റെ എൽ ബി എസ് എന്താണെന്നുള്ളത് ഇതിൻ്റെ അഡ്മിഷൻ ഡീറ്റെയിലും മറ്റ് കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോക്കകത്തോടെ പിന്നീട് അങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും നോർമലി നമുക്ക് ഈ എൽ ബി എസിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളും മറ്റും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ പ്ലസ് ടുവിലെ റിസൾട്ട്
റിസൾട്ട് വന്നതിന് ശേഷം ഒരു സെപ്റ്റംബർ ആ ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് നോർമലി പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെ കൂടെ നമുക്ക് തന്നെ നമുക്ക് ഗവൺമെൻറ് അനൗൺസ്മെൻറ്റ് ചെയ്യും നോക്കി എൽ ബി എസ് സിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളും മറ്റും തുടങ്ങി എന്ന് പറഞ്ഞ് നമ്മുടെ പാരാമെഡിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് സയൻസ് കോഴ്സ് അതായത് നഴ്സിംഗ് പിന്നെ കാർഡിയക്ക് ടെക്നോളജി ഇങ്ങനെയുള്ള എല്ലാ പാരാമെഡിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് സയൻസ് കോഴ്സുകളും നമ്മൾ അഡ്മിഷൻ നേടുന്നത് ഈ ഒരു എൽ ബി എസ് വഴിയാണ്. പിന്നെ നമുക്ക് സീറ്റ് എവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഇങ്ങനെയുള്ള മെഡിക്കൽ കോളേജസിലാണ് നമുക്ക് നോർമലി സീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകളാണ് നമുക്ക് നോർമലി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഓരോ മെഡിക്കൽ കോളേജിൽ നിന്ന് 4 സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ വളരെ കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണ് ബി എസ് സി കാർഡിയക് കെയർ ടെക്നോളജി എന്ന് പറയുന്നത്. വളരെ കോമ്പറ്റീഷനാണ്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും പ്ലസ് ടുവിനകത്ത് ഒരു 80, 85, 90+ percentage മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ബി എസ് സി കാർഡിയക് കെയർ ടെക്നോളജിക്ക് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അല്ലാത്തവർക്ക് സെക്കൻഡറി ആയിട്ട് വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതർ സ്റ്റേറ്റിൽ പോയി നിങ്ങൾക്ക് പഠിക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് വളരെ കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഗവൺമെൻറ്റിൽ എങ്ങനെ പോലും 90, 95+ percentage മാർക്കിങ് നമുക്ക് പ്ലസ് ടുവിൽ ബയോ സയൻസ് പാസ്സായിരിക്കണം. എങ്കിൽ നമ്മൾ മാത്രം നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് നമുക്ക് സെക്കൻഡറി ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വേറെ സ്റ്റേറ്റുകൾ അതായത് കർണാടക, തമിഴ്നാട് ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിൽ നമുക്ക് ഈ ഒരു കോഴ്സ് പ്രൈവറ്റ്ലി ചെയ്യാനായിട്ട് പറ്റും. അതിൽ നല്ല നല്ല കോളേജസിൽ ചെയ്യുക. അതിനുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അവിടുത്തെ അഡ്മിഷൻ കാര്യങ്ങളും മറ്റും വരുന്നതെന്ന് വെച്ചാൽ അവിടെ മാനേജ്മെൻറ്റ് കോട്ട വഴി നമുക്ക് അഡ്മിഷൻ നേടാം. അല്ലാണ്ട് നമുക്ക് സെക്കൻഡറി അല്ലാണ്ട് നമുക്ക് എന്താ പറയുക അവരുടെ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. ആ എൻട്രൻസ് എക്സാമിനേഷൻ വഴി നമുക്ക് അവിടെ അഡ്മിഷൻ നേടാനായിട്ട് പറ്റും. നല്ല നല്ല കോളേജസ് എല്ലാം തന്നെ എൻട്രൻസ് എക്സാമിനേഷൻ വെച്ചാണ് അവർ അവിടെ അഡ്മിഷനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് കോട്ടയിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഫീ കാര്യങ്ങൾ എങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിൻ്റെ ഫീ നോർമലി വരുന്നത് ഗവൺമെൻറ്റിൽ വന്നിട്ട് നമുക്ക് പൈസയൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ സെക്കൻഡറി ഞാൻ പറഞ്ഞു വേറെ സ്റ്റേറ്റുകൾ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫീ കാര്യങ്ങളെന്ന് പറയുന്നത് പെർ ഇയർ നിങ്ങൾക്ക് 1 lakh to 3 lakh അല്ലെങ്കിൽ 2 lakh ഇതിനകത്ത് നിങ്ങൾക്ക് ട്യൂഷൻ ഫീ മാത്രം, അല്ലാണ്ട് എല്ലാം ഇൻക്ലൂഡഡ് അല്ല, ഹോസ്റ്റൽ ഫീ എല്ലാം നിങ്ങൾ സെപ്പറേറ്റ് നോക്കണം. ഈ ഒരു ട്യൂഷൻ ഫീ മാത്രം നിങ്ങൾക്ക് വരുന്നത് 1 lakh to 2 lakh. അതിനകത്ത് ഓരോ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്ത് യൂണിവേഴ്സിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഫീസ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം നിങ്ങൾ കേരളത്തിന് പുറത്ത് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നല്ല കോളേജസിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നല്ല കോളേജസിൽ അഡ്മിഷൻ എടുക്കുക, നല്ല മെഡിക്കൽ കോളേജസിൽ അഡ്മിഷൻ എടുക്കുക, നല്ല യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുക്കുക. ബിക്കോസ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾ പ്രാക്ടിക്കലി എത്രത്തോളം നോളജ് ആയിട്ട് മാറുന്നു അതാണ് നിങ്ങളുടെ കരിയറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് കോളേജ് നല്ല കോളേജിലാണ് പഠിച്ചിറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പോഷ്യർ അതായത് നിങ്ങളുടെ ബ്രാൻഡ് വാല്യൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത് നമുക്ക് വളരെ കൂടുതലാണ്. സോ നിങ്ങൾ നല്ല കോളേജസിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എനിക്ക് പറയണമെന്നുണ്ട് നല്ല കോളേജസ് ഏതൊക്കെയാണെന്ന്, പക്ഷേ അത് ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ ആയിപ്പം. സോ ഞാനത് പറയുന്നില്ല. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ട് അഡ്മിഷൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാനിവിടെ എൻ്റെ നമ്പേഴ്സ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്, അതിനകത്തോടെ ഡൗട്ട് നോക്കി അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് ഡൗട്ട് ചോദിക്കാവുന്നതാണ്. ഇതാണ് ബി എസ് സി കാർഡിയക് ടെക്നോളജി എന്ന് വളരെ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഉള്ളൊരു കോഴ്സാണ്. പിന്നെ നിങ്ങൾ മെയിൻലി ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതൊരു കോഴ്സ് സെലക്ട് ചെയ്താലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഐക്കാർഡ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പം നിങ്ങൾ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കുന്നത്. അത് ആ ഒരു കോഴ്സ് മെഡിക്കൽ ഫീൽഡിനകത്ത് വരുന്ന ഒരു കോഴ്സ് എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്, അതായത് നിങ്ങൾ ഇപ്പം നിങ്ങൾ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കി പഠിച്ചാൽ ജോബ് ഓപ്പർച്യൂണിറ്റി കാണും. പക്ഷെ നിങ്ങൾ ഒരു 3 വർഷങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ ജോബ് ചെയ്യാൻ പോകുന്നത് 3 വർഷം പ്ലസ് 1 ഇയർ ഇന്റേൺഷിപ്പ് പ്ലസ് നിങ്ങൾ 1 വർഷം എക്സ്പീരിയൻസ് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ജോബ് ചെയ്യാനായിട്ട് പോകുന്നത്. ആ സമയത്ത് അതായത് ഒരു 5 വർഷത്തിന് ശേഷം ഈ ഒരു കോഴ്സിന് ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചതിന് മാത്രം അതിനുശേഷം മാത്രം നിങ്ങൾ അലൈഡ് ഹെൽത്ത് സയൻസിന് വരുന്ന എല്ലാ കോഴ്സുകളും ഒന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞ അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിനകത്ത് നിങ്ങൾ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിനകത്ത് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളും മറ്റും പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അഡ്മിഷൻ, കേരളത്തിലെ അഡ്മിഷൻ്റെ LBSൻ്റെ അഡ്മിഷൻ കാര്യങ്ങളും മറ്റും അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാവുന്നതാണ്, പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരോട്ട് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.